നിങ്ങൾക്ക് ആരെയും വെറുക്കാൻ കഴിയുന്നില്ലേ? നിങ്ങളെ ചതിച്ചവരെയും അപമാനിച്ചവരെയും അവഗണിച്ചവരെയും ആരെയും നിങ്ങൾക്ക് പൂർണ്ണമായി വെറുക്കാൻ കഴിയുന്നില്ലേ? നിങ്ങൾ അവരുടെ തെറ്റുകൾ മാത്രമല്ല കാണുന്നത്, അവരെ അങ്ങനാക്കിയ അനുഭവങ്ങളും കാണുന്നു, അവരുടെ മുറിവുകൾ കാണുന്നു, അവരുടെ ദേഷ്യത്തിന്റെ പിന്നിലെ വേദനയും, ചതികൾക്ക് പിന്നിലെ പക്വതയില്ലായ്മയും, പരിഹാസങ്ങൾക്ക് പിന്നിലെ അരക്ഷിതത്വവും, അകലത്തിന് പിന്നിലെ ഭയവും നിങ്ങൾ കാണുന്നു. അക്കോർഡിംഗ് ടു സൈക്കോളജി, ഇത് ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഏറ്റവും വിചിത്രമായ ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഒരാൾ എന്ത് ചെയ്തു എന്നത് മാത്രമല്ല, അവർ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നും മനസ്സിലാക്കാനുള്ള കഴിവ്. എന്നാൽ ഈ കഴിവ് ഒരു ശാപമാകുന്നതിന് മുൻപ് ഇതറിയുക: ഒരാളെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതിന് അവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഒരു സ്ഥാനം നൽകണം എന്നർത്ഥമില്ല. നിങ്ങൾക്ക് അവരുടെ വേദന മനസ്സിലാക്കാം, എല്ലാം മറന്നവർക്ക് ആത്മാർത്ഥമായ നന്മകൾ ആശംസിക്കാം. പക്ഷെ അവരുടെ സാന്നിധ്യം നിങ്ങളുടെ സന്തോഷത്തിനും മനസ്സമാധാനത്തിനും ഒരു ഭാരമായി മാറുന്നു എന്ന് തോന്നിയാൽ ബി സെൽഫിഷ്. അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുക. കാരണം നിങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആരെയും നിലനിർത്തേണ്ട ആവശ്യമില്ല. കരുണയ്ക്കും അതിരുണ്ട്.